രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ, നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ, ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഇന്ന് അധ്യായം 14 ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ. അതാണ് നമ്മൾ 14ാമത്തെ അധ്യായം, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ. 3 ഗുണങ്ങൾ നമ്മൾ മൂന്നാമത്തെ അധ്യായം തൊട്ട് കേൾക്കുന്നതാണ് അല്ലെ, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ കുറിച്ച്. ഇതൊരു അധ്യായമായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. കാരണം അത്രയും പ്രധാനപ്പെട്ടതാണ്, നമുക്ക് മനസ്സിലായിട്ടുള്ളതാണ്. കാരണം ഈ ഭൗതിക പ്രകൃതിയിലേക്ക് ജീവാത്മാവ് ഈ പ്രകൃതിയിലേക്ക് വരുമ്പോ ഈ പ്രകൃതിയില് ഈ 3 ഗുണങ്ങളിൽ ഏതെങ്കിലും ഈ ജീവാത്മാവിനെ സ്വാധീനിക്കാണ്. അതിനനുസരിച്ചാണ് എന്ത് വരുന്നത്, ആ ജീവാത്മാവിന്റെ സ്വഭാവം വരുന്നത് അല്ലെ. അപ്പൊ ആ ത്രിഗുണങ്ങള് വളരെയധികം സ്വാധീനിക്കുന്നതാണ് നമ്മൾ. അപ്പൊ അതുകൊണ്ടാണ് ആ ത്രിഗുണങ്ങളെ കുറിച്ചൊരു അധ്യായം തന്നെയാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇന്നലെ നമ്മള് അധ്യായം 13 പ്രകൃതി, പുരുഷൻ, ക്ഷേത്രജ്ഞൻ, അതാണ് നമ്മൾ അധ്യായം 13 കണ്ടത്. അതില് 13 പറഞ്ഞ പ്രകൃതിയെ കുറിച്ച് ഒരു അധ്യായം, പുരുഷനെ കുറിച്ച് വേറൊരു പുരുഷോത്തമ യോഗം അടുത്ത അധ്യായം കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതേപോലെ തന്നെ അതായത് ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഭൗതിക പ്രകൃതി ത്രിഗുണങ്ങൾ എന്ന് പറഞ്ഞാല്. കാരണം നമുക്കറിയാം ജീവാത്മാവ് ഭഗവാന്റെ അംശമാണ്. ഭഗവാന്റെ പോലെ തന്നെ കുറെ ഗുണങ്ങൾ ആർക്കുണ്ട്, ജീവാത്മാവിനുണ്ട്. പക്ഷെ ഈ ഭൗതിക പ്രകൃതിയിലേക്ക് വരുമ്പോ ആ പ്രകൃതിയുടെ സ്വഭാവങ്ങൾ ആരെ ബാധിക്കാണ്, ഈ ജീവാത്മാവിനെ സ്വാധീനിക്കാണ്. പിന്നെ നമ്മളെ സ്വഭാവം എങ്ങനെയാ വരുന്നത്, ഈ ത്രിഗുണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ സ്വഭാവം വരുന്നത്. ഏത് ഗുണമാണോ നമ്മളെ സ്വാധീനിച്ചിരിക്കുന്നത് അതിനനുസരിച്ച് നമ്മുടെ സ്വഭാവം രൂപീകരിക്കപ്പെടും. ആ സ്വഭാവത്തിനനുസരിച്ചാണ് പിന്നെന്ത് വരുന്നത്, നമ്മുടെ പ്രവൃത്തികൾ വരുന്നത്. നമുക്ക് അധ്യായത്തിലേക്ക് പോകാം. അധ്യായം 14 പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ, അധ്യായം 14. ഓം നമോ ഭഗവതേ വാസുദേവായ. ഒരു മിനിറ്റ്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച പരം ഭൂയ പ്രവിക്ഷ്യാമി ജ്ഞാനാനാം ജ്ഞാനമുത്തമം യജ്ഞാതോ മുനയെ സർവേ പരാം സിദ്ധിമിതോ ഗതഃ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, ഏതൊന്നറിഞ്ഞത് കൊണ്ടാണോ ഋഷികളെല്ലാം തികഞ്ഞ പരിപൂർണത നേടിയത്, സർവോത്കൃഷ്ടമായ ആ പരമജ്ഞാനത്തെ പറ്റി ഞാൻ വീണ്ടും നിന്നോട് പറഞ്ഞു തരാം. അപ്പൊ ഭഗവാൻ അർജുനനോട് പറയാണ്, ഏതൊന്നറിഞ്ഞത് കൊണ്ടാണോ, എന്തോ ഒന്ന് അറിഞ്ഞത് കൊണ്ടാണ് ഋഷികൾക്കെല്ലാം പരിപൂർണത നേടാൻ സാധിച്ചത്. ആ സർവോത്കൃഷ്ടമായ പരമജ്ഞാനത്തെ കുറിച്ച് ഞാൻ നിനക്ക് പറഞ്ഞു തരാം എന്നാണ് ഇവിടെ ആര് പറയുന്നത്, ഭഗവാൻ പറയുന്നത്. അപ്പൊ എന്തോ ഒരു കാര്യത്തെ കുറിച്ച് അറിഞ്ഞത് കൊണ്ടാണ് ആർക്ക് പരിപൂർണത നേടാൻ സാധിച്ചത്, ഋഷിമാർക്ക് പരിപൂർണത നേടാൻ സാധിച്ചത്. ആ കാര്യത്തെ കുറിച്ചാണ് ഇവിടെ ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുക്കാനായിട്ട് പോകുന്നത്. ഇതം ജ്ഞാനമുപാശ്രിത്യ മമ സാധർമ്യമാഗതഃ സർഗേപീനോപജായന്തേ പ്രളയേന വ്യഥന്തി ച. ഈ ജ്ഞാനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട്
എന്റേതിന് സമാനമായ അതീന്ദ്രിയ ഭാവത്തെ പ്രാപിക്കാൻ കഴിയും. അപ്പൊ ഈ ജ്ഞാനത്തിൽ ഉറച്ചു നിന്നാല് എന്റേതിന് സമാനമായിട്ടുള്ള അതീന്ദ്രിയ ഭാവത്തെ പ്രാപിക്കാനായിട്ട് സാധിക്കും. ഒരുവൻ സൃഷ്ടികാലത്ത് ജനിക്കുന്നുമില്ല, പ്രളയകാലത്ത് ആകുല ചിത്തനാവുകയുമില്ല. അപ്പോ ഇങ്ങനെയാണെങ്കിൽ ഈ ജ്ഞാനത്തിൽ ഉറച്ചു നിന്ന് കഴിഞ്ഞാൽ എന്റേതിനു സമാനമായ, അത് ഭഗവാന്റേതിനു സമാനമായിട്ടുള്ള അതീന്ദ്രിയ ഭാവത്തെ പ്രാപിക്കാൻ കഴിയുമെന്നാണ് ഭഗവാൻ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരുവൻ സൃഷ്ടികാലത്ത് ജനിക്കുന്നുമില്ല, പ്രളയകാലത്ത് ആകുല ചിത്തനാവുന്നില്ല. അപ്പൊ സൃഷ്ടി വരുമ്പോഴും പ്രളയം വരുമ്പോഴും അങ്ങനെയുള്ളവർക്ക് എന്ത് വരുന്നില്ല? ആകുല ചിത്തനാകേണ്ടതായിട്ടോ ജനിക്കേണ്ടതായിട്ടോ വരുന്നില്ല എന്ന് ഭഗവാൻ ഇവിടെ പറയാണ്. എന്നിട്ട് ഭഗവാൻ എന്താ പറയുന്നത്? ഭഗവാൻ സർവയോനീഷു കൗന്ദേയ മൂർധയ സംഭവന്തിയഃ ദാസാം ബ്രഹ്മ മഹത്യോ അഹം ബീജ പ്രതാപിത. ഹേ കുന്തിപുത്ര, നാനാരൂപേണയുള്ള ജീവിവർഗങ്ങൾക്കെല്ലാം ഈ ഭൗതിക പ്രകൃതിയിൽ ജന്മമെടുക്കാൻ അവസരം നൽകിയത് ഞാനാണ്. അപ്പൊ ഭഗവാൻ എന്നിട്ട് പറയാണ്, ഈ നാനാരൂപേണയുള്ള പല രൂപത്തിലുള്ള ഈ ജീവിവർഗങ്ങൾക്കെല്ലാം തന്നെ ഈ ഭൗതിക പ്രകൃതിയിൽ ജന്മമെടുക്കാൻ അവസരം നൽകിയത് ആരാണ്? ഞാനാണ്. അവയുടെ ബീജപ്രദാതാവായ പിതാവും ഞാൻ തന്നെയാണെന്നറിയണം. അപ്പൊ എല്ലാ ജീവാത്മാക്കൾക്കും നാനാ രൂപേണയുള്ള 84 ലക്ഷം ജീവഗണങ്ങൾക്ക് എല്ലാം ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ജന്മമെടുക്കാൻ അവസരം നൽകിയത് ആരാണ്? ഭഗവാനാണെന്ന് പറയാണ്. അതായത് ഭഗവാനാണ് എല്ലാ ജീവാത്മാക്കളുടെയും ആദി പിതാവെന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരാണ്. ഭഗവാൻ പറയാണ്, ഞാനാണ്, ഭഗവാൻ ശ്രീകൃഷ്ണനായിട്ടുള്ള ഞാനാണ് എല്ലാ ജീവാത്മാക്കളുടെയും ആദി പിതാവെന്നാണ് ഭഗവാൻ ഈ ശ്ലോകത്തിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. എല്ലാ ബീജപ്രദാതാവായിട്ടുള്ള പിതാവും ഞാൻ തന്നെയാണ്. എല്ലാവർക്കും ഈ ജന്മം എടുക്കാനായിട്ട്, ഈ ഭൗതിക പ്രകൃതിയില് ജന്മം എടുക്കാൻ അവസരം നൽകിയതും ആര് തന്നെയാണ്? ഞാൻ തന്നെയാണെന്ന് ഭഗവാൻ പറയുന്നു. ശ്രീകൃഷ്ണ ഭഗവാനാണ് ജീവസത്തുകൾക്കെല്ലാം ആദി പിതാവെന്ന് ഈ ശ്ലോകം സ്പഷ്ടമാക്കുന്നു. അപ്പൊ ഭഗവാൻ പറയാണ്, ഭഗവാനാണ് എല്ലാ ജീവാത്മാക്കളുടെയും ആദി പിതാവാണ് എന്ന് പറയുന്നു. ഭൗതികവും ആത്മീയവുമായ പ്രകൃതികളുടെ സംയോഗമാണ് ജീവാത്മാക്കൾ. അങ്ങനെയുള്ള ജീവസത്തുകൾ ഭൂലോകത്തിൽ മാത്രമല്ല, ബ്രഹ്മാവ് വാഴുന്ന സമുന്നത ഗ്രഹത്തിൽ പോലും കാണപ്പെടുന്നു. ഭൂമിക്കുള്ളിലും വെള്ളത്തിലും അഗ്നിയിൽ പോലും ജീവികളുണ്ട്. എല്ലായിടത്തും ജീവസത്തകളുണ്ട്. അപ്പൊ ഈ ജീവാത്മാക്കൾ എന്ന് പറയുന്നത് നമ്മളെ ഭൂലോകത്തിൽ മാത്രമല്ല കാണുന്നത്, ഭൂമിയിൽ മാത്രമല്ല ഉള്ളത്, ബ്രഹ്മാവിന്റെ ഗ്രഹത്തിലും കാണപ്പെടുന്നുണ്ട്. ഭൂമിക്കുള്ളിലുണ്ട്, വെള്ളത്തിലുണ്ട്, അഗ്നിയില് പോലും എന്തുണ്ട്? ജീവാത്മാക്കളുണ്ട്. എല്ലായിടത്തും ജീവാത്മാക്കളുണ്ട് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ നമുക്കറിയാം 84 ലക്ഷം ജീവഗണങ്ങള് എല്ലാറ്റിലുണ്ടെന്നാ പറയുന്നത്. ഇനി ഓരോ ഗുണത്തെ കുറിച്ച് പറയാണ്. 3 ഗുണങ്ങൾ ഏതൊക്കെയാണ്? സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. ഇവിടെ ഫസ്റ്റ് പറയണത് സത്വം രജസ്തമ ഇതി ഗുണ പ്രകൃതി സംഭവഃ നിബദ്ധന്തി മഹാബാഹോ ദേഹേ ദേഹീനമവ്യയം. ഹേ മഹാബാഹുവായ അർജുന, 3 ഗുണങ്ങൾ അടങ്ങിയതാണ് ഭൗതിക പ്രകൃതി. ഈ ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത് 3 ഗുണങ്ങൾ അടങ്ങിയതാണ്. ഏതൊക്കെയാണ്? സത്വഗുണം, രജസ്, തമസ്. സത്വം, രജസ്, തമസ്, അതാണ് 3 ഗുണങ്ങൾ. ശാശ്വതനായ ജീവാത്മാവിന് പ്രകൃതി സംയോഗം ഉണ്ടാകുന്നതോടെ അത് ഈ ഗുണങ്ങളാൽ ബന്ധനാകുന്നു. അപ്പൊ ജീവാത്മാവ് എപ്പോഴും എങ്ങനെയാണ്? ശാശ്വതനായിട്ടുള്ളതാണ് ജീവാത്മാവ്. പക്ഷെ ഈ ഭൗതിക പ്രകൃതിയുടെ സംയോഗം ഉണ്ടാകുന്നതോടുകൂടി ആ ജീവാത്മാവിന് എന്ത് സംഭവിക്കും? ഇതിലെ ഈ ഗുണങ്ങൾ കൊണ്ട് ബന്ധിക്കപ്പെടാൻ ആര്? ജീവാത്മാവ്. ഏതെങ്കിലും ഗുണങ്ങൾ അതിനെ സ്വാധീനിക്കുകയാണ് ചെയ്യുന്നത് ജീവാത്മാവിന്. നീ ഓരോ ഗുണത്തെ കുറിച്ച് പറയാണ്. തത്ര സത്വം നിർമ്മലത്വാത് പ്രകാശാഗമനാമയം സുഖ സംഖ്യേന ബന്ധാതി ജ്ഞാന സംഖ്യേന ചാനഘ. ഹേ പുണ്യാത്മാവേ, മറ്റുള്ളവയെ അപേക്ഷിച്ച് വിശുദ്ധമാകിയാൽ സത്വഗുണം പ്രകാശമാനവും എല്ലാ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നതുമാണ്. ആ ഗുണത്തിൽ സ്ഥിതി ചെയ്യുന്നവർ സുഖത്താലും ജ്ഞാനത്താലും ഭക്തരാക്കപ്പെടും. അപ്പൊ പറയുന്നു, ഹേ പുണ്യാത്മാവേ, മറ്റുള്ളവയെ അപേക്ഷിച്ച് വിശുദ്ധമാണ് എന്ത്? സത്വഗുണം. അത് പ്രകാശമാനമാണ്, എല്ലാ പാപങ്ങളിൽ നിന്നും മോചനം നൽകുന്നതുമാണ് എന്ത്? സത്വഗുണം. പക്ഷെ ആ ഗുണത്തിൽ സ്ഥിതി ചെയ്യുന്നവരും എങ്ങനെയാണ്? ജ്ഞാനം കൊണ്ടും സുഖം കൊണ്ടും ബന്ധിക്കപ്പെടാണ് ചെയ്യുന്നത്. അപ്പൊ സത്വഗുണത്തിലുള്ളവർക്കും എന്തുണ്ട്? ബന്ധനമുണ്ട്. എങ്ങനെയാണ് അവര് ബന്ധിക്കുന്നത്? സുഖം കൊണ്ടും ജ്ഞാനം കൊണ്ടും ബദ്ധരാക്കപ്പെടാണ് ചെയ്യുന്നത്. അപ്പൊ സത്വഗുണത്തിലുള്ളവര്, സത്വഗുണം എന്ന് പറയുന്നത് മറ്റുള്ള ഗുണങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോ വിശുദ്ധമാണ് സത്വഗുണം.
പ്രകാശമാനമാണ്, എല്ലാ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നതുമാണ് എന്ത്? സത്വഗുണം. ഈ ഗുണത്തിൽ സ്ഥിതി ചെയ്യുന്നവര് സുഖം കൊണ്ടും ജ്ഞാനം കൊണ്ടും എന്ത് ചെയ്യാണ്? ബന്ധിപ്പിക്കപ്പെടാണ്. അപ്പൊ സത്വഗുണത്തിലുള്ളവര് പൊതുവെ എന്തുണ്ടാവും? സുഖം സുഖ സൗകര്യങ്ങളുള്ളവരായിരിക്കും, അറിവുള്ളവരായിരിക്കും. അപ്പൊ അറിവുള്ളവരാകുമ്പോ സമൂഹത്തിൽ നല്ലൊരു ജോലിയുള്ളവരായിരിക്കാം. അപ്പൊ ഇങ്ങനെയൊക്കെ ആരിൽ ഉണ്ടാവാൻ ഇങ്ങനെ ഇതൊക്കെ ആരുടെ പ്രത്യേകതയാണ്? സത്വഗുണത്തിലുള്ളവരുടെ പ്രത്യേകതയാണ്. പക്ഷെ ഇത്തരത്തിലുള്ള ഗുണങ്ങൾ കൊണ്ട് അവരെന്ത് ചെയ്യാണ്? ഇവിടെ ഈ ഭൗതിക ലോകത്തില് ബന്ധിക്കുകയാണ് ചെയ്യുന്നത്. രജോ രാഗാത്മകം വിത്തി തൃഷ്ണ സംഘാസമുദ്ഭവം തന്നിഭത്താദി കൗന്ദേയ കർമ്മ സംഘേന ദേഹിനം. അല്ലയോ കുന്തി പുനന്ദന, അളവറ്റ തൃഷ്ണാധിക്യത്തിൽ നിന്നുളവാകുന്നതാണ് രജോ ഗുണം. ദേഹസ്ഥനായ ജീവനെ അത് ഭൗതികമായ ഫലോദിഷ്ട കർമ്മങ്ങളിൽ കുടുക്കിയിടുന്നു. അപ്പൊ പറയുന്നത് കുന്തി നന്ദന, അളവറ്റ തൃഷ്ണാധിക്യത്തിൽ, അളവറ്റ തൃഷ്ണ ആഗ്രഹത്തിൽ നിന്നുണ്ടാകുന്നതാണ് എന്ത്? രജോ ഗുണം എന്ന് പറയുന്നത്. അളവറ്റ തൃഷ്ണയിൽ നിന്നാണ് അത് ഉണ്ടാകുന്നത്, രജോ ഗുണം. ദേഹസ്ഥനായ ജീവനെ അത് ഭൗതികമായ ഫലോദിഷ്ട കർമ്മങ്ങളിലാണ് എന്ത് കുടുക്കിയിടുന്നത്? ഈ രജോ ഗുണം കുടുക്കിയിടുന്നത്. നമ്മൾ ആഗ്രഹങ്ങള്, വളരെയധികം ആഗ്രഹങ്ങൾ ഉള്ളവരാണ് ആര്? ഈ രജോ ഗുണത്തിലുള്ളവര്. അവരെ എങ്ങനെയാണ്? ഫലോദിഷ്ട കർമ്മങ്ങളാലാണ് അവരെ കുടുക്കിയിടുന്നത്. ഫലോദിഷ്ട കർമ്മങ്ങൾ എന്ന് വെച്ചാല് ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങൾ. അവർ ചെയ്യുന്ന കർമ്മങ്ങളുടെ ഫലം അവർ ആഗ്രഹിക്കുകയാണ് എപ്പോഴും. അതിന്റെ ഫലം അവർ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുകയാണ്. കാരണം അവർക്ക് ആഗ്രഹങ്ങൾ ഉള്ളവരാണ് ആര്? രജോ ഗുണത്തിലുള്ളവര്. അതുപോലെ തന്നെ സ്ത്രീ പുരുഷന്മാർ തമ്മിലുള്ള ആസക്തിയും എന്തിൽ വരുന്നതാണ്? ഈ രജോ ഗുണത്തിൽ വരുന്നതാണ്. അതിന്റെ ഒരു മുഖ്യ സ്വഭാവമായിട്ട് നമുക്ക് പറയാവുന്നതാണ് എന്ത്? സ്ത്രീ പുരുഷന്മാർ തമ്മിലുള്ള ആസക്തി രജോ ഗുണത്തില് വരുന്നതാണ്. ഇനി മൂന്നാമത്തത് തമോ ഗുണത്തെ എന്ന് പറയുന്നത് തമസ്തജ്ഞാനജം വിധി മോഹനം സർവദേഹിനാം പ്രമാദാലസ്യ നിദ്രാഭി സന്നിബന്ധാതി ഭാരതപുത്ര, അജ്ഞാനജന്യമായ തമോ ഗുണമാകട്ടെ സർവശരീരങ്ങളെയും വ്യാമോഹിപ്പിക്കുന്നതാണ്. ഈ ഗുണത്തിന്റെ ഫലങ്ങളായ പ്രമാദം, അലസത, നിദ്ര എന്നിവ പെത്ത ജീവാത്മാവിനെ കുടുക്കിയിടുന്നു. ഇപ്പോ തമോ ഗുണമാണെങ്കിലോ അജ്ഞാനജന്യമാണ് തമോ ഗുണം. അജ്ഞാനം നിറഞ്ഞതാണ് എന്ത്? തമോ ഗുണം. അത് സർവശരീരികളെയും വ്യാമോഹിപ്പിക്കുന്നതും ഈ ഗുണത്തിന്റെ ഫലങ്ങൾ എന്താ പറയണത്? അലസത, നിദ്ര, പ്രമാദം, ഇതൊക്കെയാണ്. അതായത് അലസന്മാരായിരിക്കും. എങ്ങനെയാണ് പറയുന്നത്? ഒന്നും ചെയ്യാനായിട്ട് ഉന്മേഷം ഉണ്ടാവില്ല. ഉന്മേഷം ഇല്ലാതെ ഇങ്ങനെ വളരെയധികം ചടഞ്ഞുകൂടിയിരിക്കുന്ന ഒരു സ്വഭാവം, അതാണ് പറയുന്നത്. അപ്പൊ അലസന്മാര്, പ്രമാദം, നിദ്ര, ഇതൊക്കെ ആരിൽ കാണുന്നതാണ്? തമോ ഗുണത്തിലുള്ളവരില് കാണുന്നതാണ് ഈ പറഞ്ഞ കാര്യങ്ങള്. മൂന്ന് ഗുണത്തിലുള്ളവര് ഇപ്പൊ നമുക്ക് ഇതിൽ നോക്കിക്കഴിഞ്ഞാല് മുകളില് ആ മിൽക്ക് ഫ്രഷ് വെജ് സ്റ്റാളിന് കാണുന്നത് സത്വഗുണത്തിലുള്ളവരും, ഈ ഇവിടെ ചെയറിൽ ഇരുന്നിട്ട് സംസാരിക്കുന്ന അവര് രജോ ഗുണത്തിലുള്ളവരും, ആ മീറ്റ് സ്റ്റാളിന്റെ അവിടെ കാണുന്നവരും ഏതാണ്? തമോ ഗുണത്തിലുള്ളവർ. മൂന്ന് കാറ്റഗറിയിലുള്ളവരാണ് നമ്മളിപ്പോ ഇവിടെ കാണുന്നത്. ഇത് മനുഷ്യരിൽ മാത്രമല്ല, മൃഗങ്ങളിലും പക്ഷികളിലും ഒക്കെ എന്തുണ്ട്? ഈ മൂന്ന് ഗുണങ്ങളുണ്ട്. ഇപ്പം നമ്മൾ ഏറ്റവും താഴെ കാണുന്ന പിക്ചർ അരയന്നം ഏത് ഗുണത്തിലാണ് വരുന്നത്? സത്വഗുണത്തിലുള്ള ആണ് പറയുന്നത്. സത്വഗുണമാണ്. അത് ശുദ്ധ ജലത്തിൽ മാത്രമേ അത് കാണുന്നുണ്ടാവുള്ളൂ. പിന്നെ അത് എന്താണ് കഴിക്കുന്നതും അത്തരത്തിലുള്ള സാത്വികമായിട്ടുള്ള രീതിയിൽ ഭക്ഷണമാണ് കഴിക്കുന്നത്, അല്ലാത്ത കഴിക്കില്ല. അപ്പൊ അരയന്നം സത്വഗുണത്തിലാണ്. രണ്ടാമത്തത് തേനീച്ച ഏത് ഗുണമാണ് വരുന്നത്? രജോ ഗുണമാണ് വരുന്നത്. ആവശ്യത്തിലധികം തേൻ സംഭരിച്ചു വെക്കാന്ന് പറയും നമ്മള്. അതുപോലെ തന്നെ ഇപ്പൊ നമ്മൾ ആ തേൻ എടുക്കാൻ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ നമ്മളെ പിടിച്ചത് കുത്തുകയും ചെയ്യും. രജോ ഗുണത്തിലുള്ളവരുടെ പ്രത്യേകതയാണത്. ഈ തേനീച്ചയിലും നമുക്ക് എന്ത് കാണാം? ഇത് കാണാം. കാക്കയാണെങ്കിലോ വൃത്തിയില്ലാത്ത സ്ഥലത്ത് എപ്പോഴും നടക്കുന്ന, അത് കൊത്തി വലിച്ചൊക്കെ ചെയ്യുന്ന ഒരു സ്വഭാവമാണ് ആരില്? കാക്കയില്. തമോ ഗുണത്തിന്റെ നമുക്ക് പ്രതീകമായിട്ട് ആരെ പറയാം? കാക്കയെ പറയാം. അപ്പം പക്ഷികളിൽ, മനുഷ്യരിൽ മാത്രമല്ല പക്ഷികളിലും മൃഗങ്ങളിലും ഒക്കെ നമുക്ക് എന്ത് കാണാൻ സാധിക്കും? ഈ മൂന്ന് ഗുണങ്ങളുടെ സ്വാധീനം നമുക്ക് കാണാനായിട്ട് സാധിക്കും. സത്വം സുഖേ സംചയതി രജ കർമ്മണി ഭാരത
ജ്ഞാനമാവൃത്യ തൂതമഹ പ്രമാദേ സംചയുത്യത. അല്ലയോ ഭാരതപുത്ര, സത്വഗുണം ഒരാളെ സുഖം കൊണ്ട് ബന്ധിക്കുമ്പോൾ രജോ ഗുണം കാമ്യകർമ്മങ്ങൾ കൊണ്ടാണ് ബന്ധിക്കുക. അജ്ഞാനത്തെ ആവരണം ചെയ്ത തമോ ഗുണമാകട്ടെ ഉന്മാദം കൊണ്ട് ഒരാളെ ബന്ധിക്കുന്നു. അപ്പൊ സത്വഗുണം ഒരാളെ എങ്ങനെയാ ബന്ധിക്കുന്നത്? സുഖം കൊണ്ടാണ് ബന്ധിക്കുന്നത്. സത്വഗുണത്തിൽ വരുന്ന വ്യക്തികൾക്ക് എന്ത് ചെയ്യും? കുറെ സുഖങ്ങൾ അങ്ങോട്ട് തരും. സുഖങ്ങൾ കിട്ടുമ്പോ നമ്മൾ പിന്നെന്ത് ചെയ്യും? നമ്മൾ വേറെ ഒന്നിനെ കുറിച്ച് ചിന്തിക്കാതെ ആ സുഖത്തിൽ ഇങ്ങനെ ജീവിക്കാനായിട്ട് നോക്കും. അങ്ങനെ സുഖം കൊണ്ട് നമ്മളെ ഇവിടെ ബന്ധിച്ചിടാണ് ചെയ്യുന്നത്. രജോ ഗുണമാണെങ്കിലോ ആഗ്രഹങ്ങൾ കൂടുതലാന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? കാമ്യകർമ്മങ്ങള്, ഫലം ആഗ്രഹിച്ചുകൊണ്ട് പ്രവർത്തികൾ, കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കും. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യാണ്? ഇവിടെ ബന്ധിച്ചിടാണ് ചെയ്യുന്നത്. ജ്ഞാനത്തെ ആവരണം ചെയ്യുന്ന തമോ ഗുണമാണെങ്കിലോ ഉന്മാദം കൊണ്ട് നമ്മൾ എങ്ങനെയാണ്? ഒരു പ്രവൃത്തി ചെയ്യാതെ ഇങ്ങനെ അലസന്മാരെ പോലെ, മടിയന്മാരെ പോലെ നമ്മൾ ഇങ്ങനെ ഇരിക്കുന്നവർ, ചടഞ്ഞുകൂടിയിരിക്കുക. അതാണ് എന്തില് കാണുന്നത്? ആരില് കാണുന്നത്? ഈ തമോ ഗുണത്തിലുള്ളവരില് കാണുന്നത്. അപ്പൊ 3 ഗുണത്തിലുള്ളവരെ ഇവിടെ ബന്ധിക്കുക തന്നെയാണ് ചെയ്യുന്നത്. നീ എന്താ പറയണത്? രജസ്തമശ്ചാഭിഭൂയ സത്വം ഭവതി ഭാരത രജസത്വം തമശ്ചൈവ തമസത്വം രജസ്തഥ. അല്ലയോ ഭാരത, ചിലപ്പോൾ സത്വഗുണം രജോ തമോ ഗുണങ്ങളെ തോൽപ്പിച്ചുകൊണ്ട് മുന്നേറും. അപ്പൊ ചിലപ്പോ സത്വഗുണം എന്ത് ചെയ്യും? രജോ ഗുണത്തിനെയും തമോ ഗുണത്തിനെയും തോൽപ്പിച്ച് മുന്നേറാം. ചിലപ്പോ രജസ് സത്വഗുണത്തിനെയും തമോ ഗുണത്തിനെയും കീഴടക്കാം. മറ്റു ചിലപ്പോൾ തമസ് സത്വരജസ്സുകളെ ചെയ്യാം. ഇങ്ങനെ ഈ വിധത്തില് ഈ 3 ഗുണങ്ങളും തമ്മിൽ എന്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്? ആധിപത്യത്തിനുള്ള ഒരു മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതെങ്കിലും ഒരു ഗുണം മറ്റു രണ്ടുകളെ കീഴ്പ്പെടുത്താൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു, അതല്ലെങ്കിൽ മുന്നേറാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. അത് തമ്മിലുള്ള മത്സരം എപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്, നിലനിൽക്കുന്നത് തന്നെയാണ്. ആർക്കും പരിശീലനം കൊണ്ട് സത്വഗുണം വളർത്തി രജസമസ്സുകളെ തോൽപ്പിക്കാം. അപ്പൊ നമുക്ക് എന്ത് സാധിക്കും? ഇതൊക്കെ പരിശീലനത്തിലൂടെ നമുക്ക് സത്വഗുണം വളർത്തിയെടുക്കാനും മറ്റുള്ള ഗുണങ്ങളെ തോൽപ്പിക്കാനും സാധിക്കും. രജോ ഗുണം വർദ്ധിപ്പിച്ചുകൊണ്ട് സത്വതമസ്സുകളെ കീഴടക്കാൻ സാധിക്കും. തമോ ഗുണത്തെ പോഷിപ്പിച്ചുകൊണ്ട് സത്വരജസ്സുകളെ നശിപ്പിക്കാനും സാധിക്കും. ഇങ്ങനെ പ്രകൃതിക്ക്, ഭൗതിക പ്രകൃതിക്ക് 3 ഗുണങ്ങൾ ഉണ്ടെങ്കിലും സ്ഥിരനിശ്ചയമുള്ളവർക്ക് സത്വഗുണത്തിൽ അനുഗ്രഹീതരാകാൻ സാധിക്കും. അപ്പൊ 3 ഗുണങ്ങൾ ഉണ്ടെങ്കിലും ഇതിൽ നമുക്ക് എന്ത് ചെയ്യാം? സ്ഥിരനിശ്ചയമുള്ളവർക്ക് സത്വഗുണത്തിൽ അനുഗ്രഹീതരാകാൻ സാധിക്കും. അതിനെയും അതിക്രമിച്ചൊരവസ്ഥയുണ്ട്, വസുദേവ അവസ്ഥ. അങ്ങനെ ആ വിശുദ്ധ സത്വത്തിലേക്ക് എത്താനായിട്ട് സാധിക്കും. അപ്പൊ നമ്മൾ പറഞ്ഞു 3 ഗുണങ്ങളും ഈ നമ്മളെ ബന്ധിക്കുകയാണ് ചെയ്യുന്നത്. സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചത്തില് ബന്ധിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ ബന്ധനമില്ലാത്ത ഈ 3 ഗുണത്തിനും അപ്പുറത്തുള്ളൊരു ഗുണമുണ്ട്. അതാണ് എന്ത്? വസുദേവ സത്വം, അല്ലെങ്കിൽ വിശുദ്ധ സത്വം എന്ന് പറയും, വസുദേവ അവസ്ഥ. ആ വസുദേവാവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വിശുദ്ധ സത്വത്തിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് എന്താണ്? ഈ 3 ഗുണങ്ങളെയും സത്വഗുണത്തെയും നമ്മൾ എന്ത് ചെയ്തു? അതില് സത്വഗുണത്തെയും നമുക്ക് മറികടക്കാനായിട്ട് സാധിക്കും. ഇവിടെയാണ് ഒരാൾ ഈശ്വര ശാസ്ത്രാഭിജ്ഞനാകുന്നത്. ഒരു മനുഷ്യനിൽ ഏത് ഗുണത്തിനാണ് സ്വാധീനതയെന്ന് അയാളുടെ പ്രത്യേക പ്രവർത്തനങ്ങളിൽ നിന്ന് മനസ്സിലാക്കാം. അപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഓരോ വ്യക്തിയുടെയും പ്രവർത്തികൾ കൊണ്ട് ഏത് ഗുണമാണ് ആ വ്യക്തിയെ സ്വാധീനിച്ചിരിക്കുന്നതെന്ന് നമ്മുടെ ഓരോരുത്തരുടെയും സ്വഭാവത്തിൽ നിന്ന് അല്ലെങ്കിൽ പ്രവർത്തികളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഈ 3 ഗുണങ്ങളും തമ്മിലുള്ള മത്സരം ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ ഒരു ഗുണം മറ്റു 2 ഗുണങ്ങളെ തോൽപ്പിച്ച് മുന്നേറിക്കൊണ്ടേയിരിക്കും. അപ്പൊ നമുക്ക് ഓരോരുത്തരുടെ സ്വഭാവത്തിൽ നിന്ന് അല്ലെങ്കിൽ പ്രവർത്തികളിൽ നിന്ന് ഏത് ഗുണത്തിലാണ് ആ വ്യക്തി എന്നുള്ളത് നമുക്ക് അറിയാനായിട്ടും സാധിക്കും. അടുത്തതിൽ പറയുന്നു, സർവദ്വാരേഷു ദേഹേസ്മിൻ പ്രകാശ ഉപജായതേ ജ്ഞാനം യഥാ തഥാ വിദ്യാത് വിവൃതം സത്വമിത്യുത. 9 ദ്വാരങ്ങളാണ് ശരീരത്തിനുള്ളത്. 2 കണ്ണ്, 2 ചെവി, 2 നാസാദ്വാരങ്ങൾ, വായ്, ലിംഗം, മലദ്വാരം. ഇവയെല്ലാം സ്വാത്വികത ലക്ഷണങ്ങൾ പ്രകാശിതമാകുമ്പോൾ മനുഷ്യൻ സത്വഗുണ സമ്പന്നൻ എന്ന് മനസ്സിലാക്കാം. അത്തരക്കാർ കാര്യങ്ങളെ ശരിയായ രീതിയിൽ കാണുകയും കേൾക്കുകയും അനുഭവിക്കുകയും ചെയ്യും. അവർ ആന്തരികമായും ബാഹ്യമായും പരിശുദ്ധരാണ്. നവദ്വാരങ്ങളിലും പ്രവൃത്തമായ സന്തുഷ്ടിയുടെ ലക്ഷണങ്ങൾ കാണാം. ഇതാണ് സത്വഗുണത്തിന്റെ അവസ്ഥ. അപ്പൊ സത്വഗുണത്തിന്റെ അവസ്ഥ പറയുന്നത് 9 ദ്വാരങ്ങളാണ്. നമ്മുടെ ശരീരത്തിന് എത്ര ദ്വാരങ്ങളുണ്ട്? 9 ദ്വാരങ്ങൾ. എന്തൊക്കെയാണ്? 2 കണ്ണ്, 2 ചെവി, 2 നാസ്വാദ്വാരങ്ങള്, പിന്നെ വായ്, ലിംഗ, മലദ്വാരം. ഈ 9 ദ്വാരങ്ങളാണ് ഉള്ളത്. ഇതെല്ലാം സ്വാത്വികത ലക്ഷണങ്ങളാൽ പ്രകാശിതമാകുമ്പോൾ ഒരു മനുഷ്യൻ സത്വഗുണത്തിലാണെന്ന് പറയാം. അത്തരക്കാര് സത്വഗുണത്തിലുള്ള ഒരു പ്രത്യേകതകൾ എന്താണ്? അവര് കാര്യങ്ങളെ ശരിയായ നിലയിൽ നോക്കിക്കാണും.
കേൾക്കും, അത് അനുഭവിക്കുകയും ചെയ്യും. അപ്പൊ കാര്യങ്ങൾക്ക് ശരിയായ ഒരു രീതി ആർക്കുണ്ടായിരിക്കും? ഈ സത്വഗുണത്തിലുള്ളവർക്ക് ഉണ്ടായിരിക്കും. അവർ ശരിയായ രീതിയിൽ തന്നെ കാണാനും കേൾക്കാനും അനുഭവിക്കാനും ചെയ്യും. ആന്തരികമായിട്ടും ബാഹ്യമായിട്ടും അവരെപ്പോഴും എങ്ങനെയാണ്? പരിശുദ്ധരായിരിക്കും. ഈ ലക്ഷണങ്ങള്, സന്തുഷ്ടിയുടെ ലക്ഷണങ്ങൾ അതിൽ ഈ നവദ്വാരങ്ങളിലും എന്ത് കാണാം? ഈ സന്തുഷ്ടിയുടെ ലക്ഷണങ്ങൾ കാണാൻ സാധിക്കും. ഇതാണ് ആരുടെ അവസ്ഥ? സത്വഗുണത്തിലുള്ളവരുടെ അവസ്ഥ എന്ന് പറയുന്നത്. ലോഭ പ്രവൃത്തിരാരംഭ കർമ്മണാമശമസ്പൃഹ രാജ്യസ്യ താനി ജായന്തേ വിവൃതേ ഭരതർഷഭ. ഹേ ഭാരത ശ്രേഷ്ഠ, രജോഗുണം വർദ്ധിക്കുമ്പോൾ അതിയായ ആസക്തി, ഫലോദിഷ്ടമായ പ്രവർത്തനം, കഠിനമായ പ്രയത്നം, അടക്കാനാവാത്ത ആഗ്രഹം, മോഹാവേശം എന്നീ ലക്ഷണങ്ങൾ ഉണ്ടാകുന്നു. നേരെ മറിച്ച് രജോ ഗുണമാണ് വർദ്ധിക്കുന്നതെങ്കിലോ അതിയായിട്ടുള്ള ആസക്തി ഉണ്ടാകും. ഫലോദിഷ്ടമായ പ്രവർത്തനങ്ങൾ, ചെയ്യുന്ന പ്രവർത്തികൾ എപ്പോഴും ഫലം ആഗ്രഹിച്ചുകൊണ്ടായിരിക്കും ചെയ്യുന്നത്. നമുക്ക് ആസക്തി കൂടുതലായിരിക്കും. കഠിന പ്രയത്നം ചെയ്യാനായിട്ട് മടിയില്ലാത്തവരാണ് ആര്? രജോ ഗുണത്തിലുള്ളവര്. ആഗ്രഹങ്ങള്, അടക്കാനാവാത്ത ആഗ്രഹങ്ങൾ ഉണ്ടായിരിക്കും. ഇതൊക്കെ ആരുടെ ലക്ഷണമാണ്? രജോ ഗുണത്തിലുള്ളവരുടെ ലക്ഷണമാണ്. മോഹാവേശം, നമുക്ക് ആഗ്രഹങ്ങളും പിന്നെ അതുപോലെ തന്നെ ഓരോ വസ്തുക്കളോടുള്ള ഒരു ഇഷ്ടങ്ങളൊക്കെ കൂടുതലായിരിക്കും ഏതില്? ഈ രജോ ഗുണത്തിലുള്ളവർക്ക്. ഇതൊക്കെ ആരുടെ സ്വഭാവമായിട്ടാണ് പറയുന്നത്? രജോ ഗുണത്തിന്റെ സ്വഭാവ ലക്ഷണങ്ങളായിട്ടാണ് പറയുന്നത്. ഇനി തമോ ഗുണമാണെങ്കിലോ അപ്രകാശോ പ്രവൃത്തിശ്ച പ്രമാദോ മോഹ ഏവച്ച താമസേ താനി ജായന്തേ വിവൃതേ ഗുരുനന്ദന. ഗുരുനന്ദന, തമോ ഗുണം വളരുമ്പോൾ തേജസ്സില്ലായ്മ, അകർമ്മണ്യത, പ്രമാദം, വ്യാമോഹം എന്നിവ പ്രകടമാകുന്നു. തമോ ഗുണമാണ് നമ്മളിൽ വളരുന്നതെങ്കിലോ തേജസ്സില്ലായ്മ, പിന്നെന്താണ്? അകർമ്മണ്യത, നമുക്കൊരു പ്രവൃത്തി ചെയ്യാനായിട്ട് നമുക്ക് ഒരു താല്പര്യം ഉണ്ടാവില്ല കർമ്മം ചെയ്യാനായിട്ട്. പ്രമാദം, വ്യാമോഹം, നമുക്ക് ഒന്നും ചെയ്യാതെ നമുക്ക് എന്താണ് ശരി തെറ്റ് ഇതൊന്നും മനസ്സിലാക്കാൻ സാധിക്കില്ല. കാരണം അറിവുമില്ല, ജ്ഞാനവും ഇല്ല. അപ്പൊ അതുകൊണ്ട് ശരി തെറ്റൊന്നും അറിയാനായിട്ട് സാധിക്കില്ല. നമുക്ക് ഒന്നും ചെയ്യാതെ നമ്മൾ ഇങ്ങനെ ഇരിക്കുക. അതാണ് ആരിൽ കാണുന്നത്? ഈ തമോ ഗുണത്തിലുള്ളവരില് പ്രകടമാകുന്നത്. സാത്വികർ മരിക്കുമ്പോൾ ഋഷിവര്യന്മാരുടെ നിർമ്മലങ്ങളായ ഉത്കൃഷ്ട ലോകങ്ങളിൽ എത്തുന്നു. സാത്വികര് മരണപ്പെടുമ്പോൾ എവിടെ പോകാൻ സാധിക്കും? ഋഷിവര്യന്മാരുടെ നിർമ്മലങ്ങളായ ഉത്കൃഷ്ട ലോകങ്ങളിലേക്കാണ് അവർ പോകുന്നത്. രജോ ഗുണത്തോടെയാണ് മരിക്കുന്നതെങ്കിലോ ഫലം ഉദ്ദേശിച്ച് കർമ്മങ്ങൾ ചെയ്യുന്നവർക്കിടയിൽ ജനിക്കും. ഇപ്പൊ രജോ ഗുണത്തോടെയാണ് മരിക്കുന്നതെങ്കിൽ എവിടെയാണ് വന്ന് ജന്മം എടുക്കുന്നത്? ഫലം ഉദ്ദേശിച്ച് കർമ്മങ്ങൾ ചെയ്യുന്നവർക്കിടയിലാണ് ജനിക്കുന്നത്. തമോ ഗുണത്തോടെയാണ് മരിക്കുന്നവരെങ്കിലോ മൃഗങ്ങളായിട്ടായിരിക്കും പിറക്കുന്നത്. തമോ ഗുണത്തോടെയാണെങ്കിൽ മൃഗങ്ങളായിട്ട് ജന്മമെടുക്കും. രജോ ഗുണത്തോടെയാണെങ്കിൽ ഫലം ഉദ്ദേശിച്ച് കർമ്മം ചെയ്യുന്നവർക്കിടയിലാണ് ജനിക്കുന്നത്. സ്വാത്വികര് മരണപ്പെടുമ്പോഴോ ഋഷിവര്യന്മാരുടെ നിർമ്മലങ്ങളായിട്ടുള്ള ഉത്കൃഷ്ട ലോകങ്ങളിലേക്കാണ് സ്വാത്വികര് എത്തപ്പെടുന്നത്. അപ്പൊ ഓരോ ഗുണത്തിലുള്ളവരും മരണപ്പെടുമ്പോ പ്രത്യേക സ്ഥലങ്ങളിലേക്കാണ് ആര് പോകുന്നത്? ഈ ഗുണത്തിലുള്ളവര് പോകുന്നത്. ഇനി ഓരോന്നിന്റെ ഫലം എങ്ങനെ പറയണത്? പ്രവർത്തികളുടെ സത്കർമ്മത്തിന്റെ ഫലം വിശുദ്ധമാണ്, അത് സ്വാത്വിക ഗുണത്തിലാണെന്ന് പറയാം. ഇപ്പൊ സത്വഗുണത്തിലുള്ളവര് ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം എങ്ങനെയായിരിക്കും? വിശുദ്ധമായിരിക്കും. അപ്പൊ അതുകൊണ്ട് അത് സ്വാത്വിക ഗുണത്തിലാണെന്ന് പറയാനായിട്ട് നമുക്ക് സാധിക്കും. രജോ ഗുണത്തിലാണെങ്കിലോ അവര് ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം ദുഃഖമായിരിക്കും. ആ ചെയ്യുന്ന പ്രവർത്തികളുടെ ഫലം എപ്പോഴും ദുഃഖത്തിലേക്കായിരിക്കും എത്തുന്നത്. തമോ ഗുണത്തിലുള്ളവരുടെ ആണെങ്കിലോ മൗഢ്യമായിരിക്കും, അജ്ഞാനമായിരിക്കും. അതായത് അവർ ചെയ്യുന്ന പ്രവർത്തികൾ കൊണ്ട് അവർക്കും ഒരു പ്രയോജനം ഉണ്ടാവില്ല, മറ്റുള്ളവർക്കും ഒരു പ്രയോജനം ഉണ്ടാവില്ല. അങ്ങനെയായിരിക്കും ആരുടെ പ്രവർത്തികൾ വരുന്നത്? തമോ ഗുണത്തിലുള്ളവരുടെ പ്രവർത്തനങ്ങളുടെ ഫലം വരുന്നത്. ഊർധം ഗച്ഛന്തി സത്വസ്ഥ മധ്യേ തിഷ്ഠന്തി രാജസഃ ജഗന്യാ ഗുണവൃത്തിസ്ഥ അധോ ഗച്ഛന്തി താമസഃ. സ്വാത്വിക സ്വഭാവികൾ ക്രമേണ ഉത്കൃഷ്ട ലോകങ്ങളിലേക്ക് വരുന്നു. അപ്പൊ സാത്വിക സ്വഭാവത്തിലുള്ളവർ എവിടേക്കാണ് വരുന്നത്? ഉത്കൃഷ്ട ലോകങ്ങളിലേക്ക്, മുകളിലേക്കുള്ള, അതായത് ഭൂമിക്ക് മുകളിലുള്ള ലോകങ്ങളിലേക്കാണ് ഉയരപ്പെടുന്നത്. രാജസ പ്രകൃതിയിലുള്ളവർ ഭൂലോകങ്ങളിൽ ജീവിക്കുന്നു. രാജസ സ്വഭാവത്തിലുള്ളവരോ ഭൂമിയിൽ ജീവിക്കും. നീചമായ തമോ ഗുണത്തിന് അടിമപ്പെട്ടവർ നരകങ്ങളിൽ നിബന്ധിക്കുന്നു. തമോ ഗുണത്തിലുള്ളവരാണ് എവിടെ പോകുന്നത്? നരകങ്ങളിൽ പോകേണ്ടതായിട്ട് വരും. തമോ ഗുണത്തിലുള്ളവര് നരകങ്ങളിൽ പോകേണ്ടതായിട്ട് വരും. രജോ ഗുണത്തിലുള്ളവര് ഭൂമിയിൽ ജീവിക്കും. സ്വാത്വിക സ്വഭാവത്തിലുള്ളവര് ഉത്കൃഷ്ട ലോകങ്ങളിലേക്ക് പോകും. ഇനി അടുത്ത ശ്ലോകത്തില് പറയുന്നത്, അടുത്ത ശ്ലോകത്തിൽ എന്താ പറയുന്നത്?
ശരീര സംബന്ധികളായ ഈ 3 ഗുണങ്ങളെയും അതിക്രമിക്കാൻ സാധിച്ചാൽ ശരീരസ്ഥനായ ജീവന് ജനനം, മരണം, വാർദ്ധക്യം മുതലായ ക്ലേശങ്ങളിൽ നിന്ന് മുക്തനായി ഈ ജീവിതത്തിൽ തന്നെ അമൃത് ആസ്വദിക്കാനായിട്ട് സാധിക്കും. അപ്പോ ഈ ശരീര സംബന്ധികളായ ഈ 3 ഗുണങ്ങളെ നമുക്ക് എന്ത് സാധിക്കണം? അതിക്രമിക്കാൻ സാധിക്കണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ ജീവിതത്തിൽ തന്നെ, ഈ ശരീരത്തിൽ തന്നെ നമുക്ക് എന്ത് സാധിക്കും? ജനനം, മരണം, വാർദ്ധക്യം മുതലായ ക്ലേശങ്ങളിൽ നിന്ന് മുക്തനായിട്ട് ഈ ജീവിതത്തിൽ തന്നെ നമുക്ക് അമൃത് ആസ്വദിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഈ ജീവിതത്തിൽ തന്നെ നമുക്ക് അമൃത് ആസ്വദിക്കാനായിട്ട് സാധിക്കും. എങ്ങനെയാണെങ്കിൽ ഈ 3 ഗുണങ്ങളെ മറികടക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ എന്നാണ് പറയുന്നത്. അപ്പൊ അർജുനൻ ചോദിക്കാണ്, ഈ 3 ഗുണങ്ങളെ മറികടന്ന വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്താണ്? അപ്പൊ അർജുനന്റെ ചോദ്യത്തിന് വന്നിട്ടില്ല. അർജുനൻ ചോദിക്കുകയാണ് അപ്പൊ ഭഗവാന്റെ അടുത്ത്, ഈ 3 ഗുണങ്ങളെയും അതിക്രമിച്ച വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്താണ്? അദ്ദേഹത്തിന്റെ പെരുമാറ്റം എന്താണ്? അദ്ദേഹം എങ്ങനെയാണ് ഈ 3 ഗുണങ്ങളെ അതിക്രമിക്കാൻ സാധിക്കുന്നത് എന്ന് അർജുനൻ ഭഗവാനോട് ചോദിക്കുകയാണ്. അതിനുള്ള ഉത്തരമാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. എന്താ പറയുന്നത് ഭഗവാൻ? പ്രകാശത്തിന്റെയോ ആസക്തിയുടെയോ വ്യാമോഹത്തിന്റെയോ സാന്നിധ്യത്തിൽ ആർക്ക് വെറുപ്പുണ്ടാകുന്നില്ലയോ, അവയുടെ അസാന്നിധ്യത്തിൽ അത് വേണമെന്ന ആഗ്രഹം ഉണ്ടാകുന്നില്ലയോ, പ്രകൃതി ഗുണങ്ങൾ ഉളവാക്കുന്ന പ്രതികരണങ്ങളിൽ ആര് പ്രക്ഷുബ്ധനാകാതിരിക്കുന്നുവോ, പ്രകൃതി ഗുണങ്ങളാണ് പ്രവർത്തന നിരതരായി ഇരിക്കുന്നതെന്ന് മനസ്സിലാക്കി ഉദാസീനനും അവയ്ക്ക് അതീതനുമായിരിക്കുന്നുവോ, ആത്മനിഷ്ഠനായി സുഖദുഃഖങ്ങളെ തുല്യനിലയിൽ കാണുന്നുവോ, ആരുടെ ദൃഷ്ടിയിൽ മൺകട്ടയും കല്ലും പൊന്നും വ്യത്യസ്തമല്ലയോ, ആർക്ക് പ്രിയമായോ അപ്രിയമായോ യാതൊന്നുമില്ലയോ, ധീരനും നിന്ദകളിലും സ്തുതികളിലും മാനത്തിലും അപമാനത്തിലും സമചിത്തനും ശത്രുമിത്ര ഭേദമില്ലാത്തവനും നിരുദ്യമനുമായ ആ വ്യക്തിയെ ഗുണാതീതൻ എന്ന് പറയാം. അപ്പോൾ ഭഗവാൻ എന്താ പറയുന്നത്? പ്രകാശത്തിന്റെയോ ആസക്തിയുടെയോ വ്യാമോഹത്തിന്റെയോ സാന്നിധ്യത്തിൽ ആർക്ക് വെറുപ്പുണ്ടാകുന്നില്ല. അപ്പൊ പ്രകാശം ഉണ്ടെങ്കിൽ, പ്രകാശത്തിന്റെ അല്ലെങ്കിൽ ആസക്തിയുടെ അല്ലെങ്കിൽ വ്യാമോഹത്തിന്റെ സാന്നിധ്യത്തിൽ നമുക്ക് വെറുപ്പുണ്ടാകുന്നില്ല. ഈ പറഞ്ഞ കാര്യങ്ങൾ ഇല്ലെങ്കിൽ അത് വേണമെന്ന് ആഗ്രഹമില്ല. ഉണ്ടെങ്കിലും വിരോധമില്ല, ഇല്ലെങ്കിലും വിരോധമില്ല. പിന്നെ പ്രകൃതി ഗുണങ്ങളാൽ ഉളവാകുന്ന പ്രതികരണങ്ങളിൽ ആര് പ്രക്ഷുബ്ധനാവാതിരിക്കുക. പ്രകൃതി ഗുണങ്ങൾ കൊണ്ട് എന്തുണ്ടാവുന്ന പ്രതികരണങ്ങൾ ഉണ്ടാവും. അപ്പൊ അതിൽ നമുക്ക് എന്ത് വരുന്നില്ല? പ്രക്ഷുബ്ധത വരുന്നില്ല. നമുക്ക് അതിനോടൊന്നും ഒരു വ്യത്യാസം, ദേഷ്യം വരുന്നില്ല, നമുക്കൊരു ഇഷ്ടം വരുന്നില്ല, രണ്ടും ഇല്ല. പിന്നെ പ്രകൃതി ഗുണങ്ങളാണ് പ്രവർത്തന നിരതങ്ങളായിരിക്കുന്നതെന്ന് മനസ്സിലാക്കി ഉദാസീനനായിട്ടിരിക്കുക. പ്രകൃതി ഗുണങ്ങളാണ് എല്ലാത്തിനും കാരണം എന്ന് മനസ്സിലാക്കിയിട്ട് നമ്മൾ എങ്ങനെ ഇരിക്കുക? നമുക്കൊരു ഭാവവ്യത്യാസം ഇല്ലാതെ ഉദാസീനനായിട്ടിരിക്കുക, അതിനതീതനായിട്ടിരിക്കുക. അല്ലെങ്കിൽ പിന്നെ ആത്മനിഷ്ഠനായിട്ട് സുഖദുഃഖങ്ങളെ തുല്യനിലയിൽ കാണാൻ സാധിക്കുക, സുഖവും ദുഃഖവും തുല്യനിലയിൽ കാണാൻ സാധിക്കുക. ആരുടെ ദൃഷ്ടിയിലാണോ മൺകട്ടയും കല്ലും പൊന്നും വ്യത്യസ്തമല്ലാത്തത്, മൺകട്ട കണ്ടാലും കല്ല് കണ്ടാലും പൊന്ന് കണ്ടാലും അത് ഒരേപോലെ ചിന്തിക്കാൻ സാധിക്കുന്നത് ആർക്കാണോ, അതിന് ഒരേപോലെ മൂല്യം കൊടുക്കാൻ സാധിക്കുന്നത് ആർക്കാണോ, പ്രിയമായിട്ടോ അപ്രിയമായിട്ടോ യാതൊന്നുമില്ലാത്തത്. പിന്നെ ധീരനാണ്, നിന്ദിച്ചാലും സ്തുതിച്ചാലും മാനിച്ചാലും അപമാനിച്ചാലും സമചിത്തനായിട്ടിരിക്കുക. പിന്നെ ശത്രുക്കളോടും മിത്രങ്ങളോടും ഭേദമില്ലാതെ വ്യത്യാസമില്ലാതിരിക്കുക. നിരുദ്യമനായിട്ടിരിക്കുക. നിരുദ്യമനായിട്ടിരിക്കുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ താൻ ചെയ്യുന്നത് മുഴുവൻ തനിക്കല്ല ഭഗവാന് വേണ്ടി സമർപ്പിച്ചുകൊണ്ട് ചെയ്യുക. തനിക്കായിട്ട് ഒന്നുമില്ല, ആ ചെയ്യുന്നത് മുഴുവൻ ആർക്ക് വേണ്ടിയിട്ടാണ്? ഭഗവാന് വേണ്ടി ചെയ്യുക. അങ്ങനെയുള്ള വ്യക്തിയെ നമുക്ക് എന്ത് പറയാം? ഗുണാതീതനാണെന്ന് പറയാം. ഈ ഗുണങ്ങളെ മറികടന്ന വ്യക്തിയാണെന്ന് പറയാനായിട്ട് സാധിക്കും എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. ഇനി എങ്ങനെയാണ് ആ വ്യക്തിക്ക് ഇതിനെ 3 ഗുണങ്ങളെ മറികടക്കാൻ സാധിക്കുന്നതെന്നാണ് ഭഗവാൻ പറയുന്നത്. മാംചയോ വ്യഭിചാരേണ ഭക്തി യോഗേന സേവതേ സാ ഗുണാൻ സമതീതേതാൻ ബ്രഹ്മഭൂയായ കൽപ്പതേ. ഏതു പരിതസ്ഥിതിയിലും പിഴയ്ക്കാതെ ഭക്തിപൂർവം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് വേഗത്തിൽ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അതിക്രമിച്ച് ബ്രഹ്മപദത്തിലെത്താം. അപ്പൊ ഏതൊരു പരിസ്ഥിതിയിലും പിഴയ്ക്കാതെ ഭക്തിപൂർവം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് എന്ത് സാധിക്കും? ഈ 3 ഗുണങ്ങളെയും അതിക്രമിച്ച് ബ്രഹ്മപദത്തിലെത്താനായിട്ട് സാധിക്കും. അപ്പൊ ഭഗവാൻ പറയുന്നത് ഈ 3 ഗുണങ്ങളെ മറികടക്കുന്നവർക്കാണ് എന്ത് സാധിക്കുന്നത്? എന്തിലെത്താൻ സാധിക്കുന്നത്? ബ്രഹ്മപദത്തിലെത്താനായിട്ട് സാധിക്കുന്നത്. അപ്പൊ ഏതു പരിതസ്ഥിതിയിലും നമുക്ക് എന്ത് വേണം? പിഴയ്ക്കാതെ ഭക്തിപൂർവ്വം ഭഗവാന്റെ സേവനം ചെയ്യാൻ സാധിക്കും. അങ്ങനെയുള്ളവർക്കാണ് ഈ 3 ഗുണങ്ങളെ മറികടക്കാനായിട്ട് സാധിക്കുന്നതെന്നും ഭഗവാൻ ഇവിടെ പറഞ്ഞു തരുന്നു.
ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ. ഇവിടെ പറയുന്നതിന് ഒരു കഥയാണ് പറയുന്നത്. ഇപ്പൊ നമ്മൾ എന്താ പറഞ്ഞത്? ഏതൊരു സാഹചര്യത്തിലും പിഴയ്ക്കാതെ 3 ഗുണങ്ങളെ മറികടക്കാൻ സാധിക്കുന്നവർക്ക് എന്ത് 3 ഗുണങ്ങളെ പിഴയ്ക്കാതെ ഭക്തിയുടെ സേവനം ചെയ്യുന്നവർക്ക് ഈ 3 ഗുണങ്ങളെ മറികടക്കാൻ സാധിക്കുമെന്ന് പറഞ്ഞു അല്ലെ. അവിടെ ഒരു കഥ പറയാനുള്ളത് വാൽമീകി എന്ന് പറഞ്ഞ ഒരു കാട്ടാളന്റെ കഥയാണ് അവിടെ പറയുന്നത്. വാൽമീകി അല്ല, സോറി, എന്താണ് എന്റെ പേര് പറഞ്ഞല്ലോ, രത്നാകരൻ. വാൽമീകി അല്ല, രത്നാകരൻ എന്ന് പറഞ്ഞൊരു കാട്ടാളന്റെ കഥയാണ് അത്. അതായത് ആളുടെ ജോലി എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ കാട്ടിലൂടെ പോകുന്നവരെ മുഴുവനും കൊള്ളയടിക്കുക, പൈസയും സ്വത്തും സമ്പത്തും ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കൊള്ളയടിക്കുക, അവരെ ഉപദ്രവിക്കുക, പിന്നെ പക്ഷികളെ മൃഗങ്ങളെയൊക്കെ വേട്ടയാടി പിടിക്കുന്നതാണ് ആര് ചെയ്യുന്നത്? ഈ വ്യക്തി ചെയ്യുന്നത്. അങ്ങനെ കാട്ടിലൂടെ പോകുന്നവരെ മുഴുവനും ഉപദ്രവിച്ച് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നേടിയെടുക്കും. അങ്ങനെ ഒരു ദിവസം അങ്ങ് കാത്തിരിക്കുകയാണ്. അപ്പൊ ആ വഴി വരുന്നത് ആരായിരുന്നു? നാരദ മഹർഷിയാണ് വരുന്നത് ആ സമയത്ത്. അപ്പൊ നാരദ മഹർഷി വന്നപ്പോ പതിവ് പോലെ തന്നെ നാരദ മഹർഷിയോട് ചോദിക്കൂ. അപ്പൊ നാരദ മഹർഷിയിൽ ഒന്നുമില്ല. നാരദ മഹർഷി പറയും എന്റെ ഒന്നുമില്ല എന്ന് പറയുമ്പോ ഇയാള് സമ്മതിക്കില്ല. അപ്പൊ അങ്ങനെ നാരദ മഹർഷി ചോദിക്കുകയാണ് ഇയാളുടെ അടുത്ത്, നീ എന്തിനതൊക്കെ ചെയ്യുന്നെന്ന് രത്നാകരനോട് ചോദിക്കുക. അപ്പൊ പറയും എന്റെ ഭാര്യയും മക്കളെ നോക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതൊക്കെ ചെയ്യുന്നതെന്ന് പറയും. അപ്പൊ ചോദിക്കും, നീ ചെയ്യുന്നതിന്റെ ഫലം ഭാര്യ അനുഭവിക്കുമെന്ന് ചോദിക്കും, കൂട്ടുണ്ടാവുമെന്ന് ചോദിക്കും. അപ്പൊ പറയും ആ അനുഭവിക്കും. അപ്പൊ നാരദ മഹർഷി പറയും നീ ഒന്ന് ഭാര്യയോട് ചോദിച്ചു നോക്കാൻ പറയും. അപ്പൊ ഇയാൾ എന്താ വിചാരിക്കുക? നാരദ മഹർഷിക്ക് ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പറയുന്നതെന്ന്. അപ്പൊ പറയും ഇല്ല, ഞാൻ രക്ഷപ്പെടുന്നൊന്നില്ല, ഞാൻ ഇവിടെ തന്നെ നിൽക്കാം, നീ പോയി ചോദിച്ചിട്ട് വരാൻ പറയും. അങ്ങനെ പോയി ഭാര്യയുടെ അടുത്ത് ചോദിക്കുമ്പോ ഭാര്യ ചോദിക്കുന്നത്, നിങ്ങൾ ചെയ്യുന്നതിന്റെ ഫലം നിങ്ങൾ തന്നെയല്ല അനുഭവിക്കേണ്ടത്, ഞാൻ എന്തിനാ അതിൽ കൂടുന്നതെന്ന് ഭാര്യ ചോദിക്കും. അപ്പോഴാണ് ഇയാൾക്ക് മനസ്സിലാവുന്നത്, ഞാൻ ഈ ചെയ്യുന്നതിന്റെ ഫലത്തിന് ആരും ഉത്തരവാദിയല്ല, ഞാൻ മാത്രമാണ് അത് മുഴുവൻ അനുഭവിക്കേണ്ടത്. ആൾ ഓടി വന്ന് നാരദ മഹർഷിയുടെ കാൽക്കൽ വീണിട്ട് പറയാണ്, എനിക്ക് മനസ്സിലായി ഞാൻ ചെയ്ത തെറ്റ്, എനിക്ക് ഇതിൽ നിന്ന് രക്ഷപ്പെടണം, എനിക്ക് അതിനുള്ള വഴി പറഞ്ഞു തരാനായിട്ട് പറയാണ്. അങ്ങനെ നാരദ മഹർഷി അദ്ദേഹത്തോട് പറയും ഭഗവാന്റെ നാമം ജപിക്കാനായിട്ട്. പക്ഷെ ഇത്തരത്തിലുള്ള ദുഷ്ടപ്രവർത്തികൾ ചെയ്ത കാരണം കൊണ്ട് ഭഗവാന്റെ നാമം പോലും ആരുടെ നാവിൽ വഴങ്ങിയില്ല? ഈ രത്നാകരന്റെ നാവിൽ വരുന്നില്ല. അപ്പൊ ചോദിക്കും, നീ ഏറ്റവും കൂടുതൽ പറയുന്ന വാക്ക് ഏതാണെന്ന്. അപ്പൊ പറയും, ഞാൻ മരാന്ന്. അതായത് ഓരോ പക്ഷികളെയും അമ്പെയ്ത് വീഴ്ത്തുമ്പോ അവര് വീണ് പെടഞ്ഞ് ചാവുമ്പോ ഇയാള് സന്തോഷം കൊണ്ട് മരാന്ന് അവര്, അതായത് അവരിങ്ങനെ ഇങ്ങനെ പ്രാണം പോണ സമയത്ത് കിടന്ന് പെടയിനെ കാണും, ഇയാള് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടിയിട്ട് മരാന്ന് പറയും. അപ്പൊ പറയും, നീ ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ആ വാക്ക് തന്നെ പറയാൻ പറയും. ഭഗവാനെ സ്മരിച്ചുകൊണ്ട് നീ ആ വാക്ക് തന്നെ ചൊല്ലാനായിട്ട് പറയാണ്. അങ്ങനെ ഇത് പറഞ്ഞിട്ട് നാരദ മഹർഷി പറയാണ്, ഞാൻ പോയിട്ട് വരുന്നവരെ നീ ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കാനായിട്ട്. അങ്ങനെ നാരദ മഹർഷി പോകും. ഇദ്ദേഹം അവിടെ നിന്നിട്ട് ഭഗവാനെ സ്മരിച്ചുകൊണ്ട് അതായത് ഗുരു പറഞ്ഞത്, അതിപ്പോ നാരദ മഹർഷിയോട് പറയല്ല എന്നെ രക്ഷിക്കാനായിട്ട്. അപ്പൊ ആ ഗുരു പറയുന്നത് അതേപടി അനുസരിച്ച് അവിടെ ചെയ്യാണ് നിന്നിട്ട്. അങ്ങനെ നാരദ മഹർഷി തിരിച്ചു വരുമ്പോ ദൂരേന്ന് തന്നെ ഭയങ്കര ആയൊരു ശബ്ദം കേൾക്കാണ്. ഭയങ്കര തേജസ്സോട് കൂടി നല്ലൊരു പ്രകാശമൊക്കെ വരാണ്. അങ്ങനെ അടുക്കും തോറും ആയൊരു സൗണ്ട് നന്നായിട്ട് കേട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വരുമ്പോ നോക്കുമ്പോ അവിടെയൊക്കെ എന്താണ്, ചെതൽപ്പുറ്റായിട്ട് മാറി. ഇദ്ദേഹം നിൽക്കുന്ന സ്ഥലം മുഴുവനും ചെതൽപ്പുറ്റായിട്ട് മാറി. അങ്ങനെ അതിൽ നിന്നും ഈ രത്നാകരനെ എടുക്കാൻ അപ്പൊ മനസ്സിലാകാണ് താൻ അന്ന് നിർത്തിപ്പോയിരുന്ന രത്നാകരന്റെ ആണ് അതെന്ന് പറഞ്ഞ് മനസ്സിലായിട്ട് നാരദ മഹർഷി അവിടുന്ന് ആ പുറ്റിൽ നിന്ന് ഇദ്ദേഹത്തെ മാറ്റിയെടുക്കാണ്. അപ്പോ ഇദ്ദേഹമാണ് പിന്നീട് ആരായിട്ട് മാറുന്നത്? വാൽമീകി മഹർഷിയായിട്ട് മാറുന്നത്. രാമായണം രചിച്ച് അപ്പൊ ഏത് ഗുണത്തിലായിരുന്നു അദ്ദേഹം ആദ്യം? രത്നാകരൻ തമോ ഗുണത്തിലായിരുന്നു അല്ലെ. ഫുള്ള് തമോ ഗുണത്തിലായിരുന്ന വ്യക്തിയാണ് ആരാവുന്നത്? വാൽമീകി മഹർഷിയായിട്ട്, അതായത് സാത്വിക ഗുണത്തിലേക്ക് ഉയരാനായിട്ട് സാധിച്ചത്. അപ്പോ നമുക്കൊരു ഗുരുവിന്റെ കാരുണ്യം കൊണ്ട് നമ്മൾ പ്രയത്നിക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് സാധിക്കും? നമുക്ക് ഏത് ഗുണത്തിലാണെങ്കിലും നമുക്ക് ഉയരാനായിട്ട് നമുക്ക് സാധിക്കും എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. അതാണ് നാരദ മഹർഷിയിലൂടെ